മണിപ്പൂരിൽ നിന്നും രക്ഷപ്പെട്ട് പഞ്ചാബിൽ അഭയം തേടിയ ഒരു കുടുംബത്തിലെ നാല് സഹോദരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ശ്രദ്ധേയമാകുന്നു. 8-നും 17-നും ഇടയിൽ പ്രായമുള്ള രണ്ടാൺകുട്ടികളും 2 പെൺകുട്ടികളും അടങ്ങിയ 4 സഹോദരങ്ങളെക്കുറിച്ചുള്ള വാർത്ത ഇന്ത്യൻ എക്സ്പ്രസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. മണിപ്പൂരിലെ കാങ്പോങ് പി ജില്ലയിലായിരുന്നു ഇവരുടെ വീട്. മെയ് മാസത്തിൽ ഇവരുടെ വീടുകൾ അക്രമികൾ തീവച്ച് നശിപ്പിച്ചു. കർഷകനായിരുന്ന പിതാവ് അക്രമത്തിൽ കൊല്ലപ്പെട്ടു. അമ്മയെ കാണാതായി. മുത്തശ്ശിയുടെ സംരക്ഷണയിൽ ഇവർ സുരക്ഷാ ക്യാമ്പിലെത്തിപ്പെട്ടു. 15 ദിവസത്തോളം കുട്ടികൾ സുരക്ഷാ ക്യാമ്പിൽ കഴിഞ്ഞു. തീർത്തും നിസ്സഹായാവസ്ഥയിൽ ക്യാമ്പിൽ കഴിഞ്ഞവർക്ക് രക്ഷകനായെത്തിയത് ഇവരുടെ പിതാവിൻ്റെ സഹോദരനായിരുന്നു. പഞ്ചാബിൽ BSF സിപ്പായിയായിരുന്നു അദ്ദേഹം. ഇക്കഴിഞ്ഞ് April അദ്ദേഹം മണിപ്പൂർ സന്ദർശിച്ച് മടങ്ങിയതാണ്. അന്ന് ഈ കുട്ടികളുടെ ഭവനവും അദ്ദേഹം സന്ദർശിച്ചിരുന്നു. മണിപ്പൂരിൽ നിന്ന് ഏകദേശം 3000 കിലോമീറ്റർ അകലെയുള്ള പഞ്ചാബിലെത്താൻ അദ്ദേഹം കുട്ടികളെ സഹായിച്ചു. 1 മാസത്തിലേറെയായി ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി അദ്ദേഹം നിരവധി സ്കൂളുകൾ കയറിയിറങ്ങി. എന്നാൽ ഭീമമായ തുക പ്രവേശന ഫീസ് നൽകി കുട്ടികളെ പഠിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. ഒടുവിൽ ജലന്ധർ രൂപതയിലെ എപ്പിസ്കോപ്പൽ വികാരി ഫാദർ മൈക്കിൾ ആനിക്കുഴിക്കാട്ടിൽ ഫിറോസ്പൂരിലെ സെൻറ്റ് ജോസഫ് ഇടവക വികാരി എന്നിവരുമായി ബന്ധപ്പെട്ടു. അങ്ങനെ ഫിറോസ്പൂരിലെ സെൻറ്റ് ജോസഫ് കോൺവെൻറ്റ് സ്കൂൾ 3 കുട്ടികളെ സൗജന്യമായി പഠിപ്പിക്കാൻ മുന്നോട്ട് വരികയായിരുന്നു. പെൺകുട്ടികളിൽ ഒരാളെ 10ാം ക്ലാസ്സിലും മറ്റൊരാളെ 8ാം ക്ലാസ്സിലും ഇളയ ആൺകുട്ടിയെ 4ാം ക്ലാസ്സിലും ചേർത്തു. ഈ സ്കൂളിൽ 10ാം തരം മാത്രമേ ഉള്ളൂ എന്നതിനാൽ മൂത്ത ആൺകുട്ടിയുടെ പഠന കാര്യങ്ങൾ ഇപ്പോഴും ശരിയായിട്ടില്ല. കുട്ടികളുടെ പഠന ചെലവും മറ്റാവശ്യങ്ങളും സ്കൂളിൽ നിന്ന് ലഭ്യമാക്കുമെന്ന് ഫാദർ മൈക്കിൾ പറഞ്ഞു. 10ാം ക്ലാസ്സിലേക്കുള്ള അഡ്മിഷൻ അവസാനിച്ചെങ്കിലും ബോർഡിൽ നിന്ന് പ്രത്യേക അനുമതി തേടിയിട്ടുണ്ടെന്നും പഞ്ചാബി ഭാഷ ഉൾപ്പെടെ പഠിക്കേണ്ടതിനാൽ ഇവർക്ക് പ്രത്യേക പരിഗണന നൽകുന്നുണ്ടെന്നും പ്രിൻസിപ്പൽ സിസ്റ്റർ അനില CMC പറഞ്ഞു. അക്രമസംഭവങ്ങളിൽ ഒറ്റപ്പെട്ടു പോയ നിരവധി കുട്ടികളാണ് മണിപ്പൂരിലെ പല ഭാഗങ്ങളിലുമുള്ളത്. ചുരുക്കം ചിലർ ഇത്തരത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും ഭൂരിഭാഗം പേരും ഇനിയും എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിലാണുള്ളത്. ഇനിയും കെട്ടടങ്ങിയിട്ടില്ലാത്ത കലാപത്തിൻ്റെ ബാക്കി പത്രമാകുന്നത് ഭാവി ചോദ്യചിഹ്നമായി മാറിയ 100 കണക്കിന് കുഞ്ഞുങ്ങളാണ് എന്നത് മറക്കാതിരിക്കാം.